Hello guys and welcome back to Best Capics. In this video, we will discuss about the all new MG Aster. MG Aster is a unveiling of India's first AI enabled car. AI inside car is a very good car. MG Aster is a very good car. MG is a compact SUV. It is a B segment SUV. Aster is a very good car. It is a very good car. It is a very good car. It is artificial intelligence. ഉണ്ടാവും എന്ന് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല ഇതിന്റെ അൺവീലിംഗ് സമയത്ത് ഇവർ ഈ കാര്യങ്ങളെ കുറിച്ചെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്തായാലും ഈ വാഹന സംബന്ധമായിട്ടുള്ള അധികം ഡീറ്റെയിൽസ് ഒന്നും തന്നെ നമുക്കിപ്പോൾ ലഭിച്ചിട്ടില്ല എന്ന് വെച്ചാൽ എ എനേബിൾഡ് ആണ് എന്നറിയാം അതുപോലെ ഇതിൽ സ്റ്റേജ് 2 ഓട്ടോണോമസ് ഡ്രൈവിംഗ് ടെക് അതായത് എഡാസും അവൈലബിൾ ആണ് എന്നറിയാം ബാക്കി ഫ്രണ്ട് ലുക്സ് മാത്രമാണ് അവർ കാണിച്ചിരിക്കുന്നത് ഈ ഗ്രില്ലിൽ ചെറിയൊരു 3D എഫക്ട് എനിക്ക് ഫീൽ ചെയ്തു എന്തായാലും കാണാൻ അത്യാവശ്യം ലുക്ക് ഉണ്ട് ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്രില്ല് ആൻഡ് ഹെഡ്ലാംസ് ആണെങ്കിൽ പോലും അത്യാവശ്യം സ്ലീക്ക് ആണ് എന്തായാലും ഞാൻ കൂടുതൽ ഡിസൈൻ വൈസ് പോകുന്നില്ല ഇന്റീരിയേഴ്സിലേക്ക് വരികയാണെങ്കിൽ നല്ല സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു കംപ്ലീറ്റ്ലി പ്രീമിയം ബ്രൗൺ കളേർഡ് ഇന്റീരിയേഴ്സ് ആണ് ഈ വാഹനത്തിൽ വരുന്നത് എന്നാണ് നമുക്കിപ്പോൾ നിലവിൽ മനസ്സിലായിരിക്കുന്നത് എന്തായാലും അത്യാവശ്യം വളരെയധികം പ്രീമിയം ആണിത് ഇതിന്റെ സ്റ്റിയറിംഗ് വീലിന്റെ ഡിസൈൻ ആണെങ്കിൽ പോലും ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ് കാണാനാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഇതിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു ഇതിൽ സ്റ്റിയറിംഗ് മോഡ് ഓഡിയോ കൺട്രോൾസ് ഉണ്ട് ആൻഡ് ക്രൂസ് കൺട്രോൾ ഉണ്ട് ക്രൂസ് കൺട്രോൾ എന്ന് പറയുമ്പോൾ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ആണ് അത് എന്താണെന്ന് ഞാൻ സ്റ്റേജ് അഡാസ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ പറയാം ഇതിന്റെ സെൻട്രൽ അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു ടച്ച് സ്ക്രീൻ ഫോട്ടിയം ജസ്റ്റ് ആണ് അവർ വെച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ അതിന്റെ സൈസ് ഒറ്റയടിക്ക് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല ബട്ട് സ്റ്റിൽ 10 inch എന്തായാലും ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും 9 to 11 inches ഇടയിലായിരിക്കും മിക്കവാറും ഇതിന്റെ ടച്ച് സ്ക്രീനിന്റെ സൈസ് വരാൻ പോകുന്നത് ചിലപ്പോൾ MG ഹെക്ടറിലുള്ള സെയിം ടച്ച് സ്ക്രീൻ തന്നെ ആയിരിക്കാം എന്തായാലും AC വെൻസ് എന്ന സറൗണ്ടും കുറച്ചധികം സിൽവർ എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട് ആൻഡ് ടോപ്പിൽ ഇരിക്കുന്നത് ഇതാണ് ഇവരുടെ AI ഡിവൈസ് ഇതെന്താണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം സോ ദാറ്റ്സ് അബൌട്ട് ദി ക്യാബിൻ ഈ വാഹനത്തിന്റെ ഡിസൈൻ വൈസ് ഇത്രയും കാര്യങ്ങൾ മാത്രമേ അവരിപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ളൂ ബാക്കി ഞാൻ ഡിസൈൻ വൈസ് ഒക്കെ കുറച്ചധികം ഡീറ്റെയിൽസ് ഇതിനു മുമ്പ് ചെയ്തതാണ് അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും അതിലേക്ക് പോകുന്നില്ല എന്തായാലും ഇതിന്റെ AI എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം ഓക്കെ AI എന്ന് പറയുന്നത് AI എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇതിൽ സത്യം പറഞ്ഞാൽ ഇതൊരു ഹ്യൂമൻ കമ്പ്യൂട്ടർ പോലെയാണ് എന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു സംഭവത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം ശരിക്കും ഒരു അകത്ത് നിങ്ങളുടെ ഒരു ഫ്രണ്ട് ഇരിക്കുന്ന പോലെ ആയിരിക്കും ഈ സംഭവം ഇരിക്കാൻ പോകുന്നത് ഇപ്പം ഹലോ ആസ്റ്റർ എന്ന് പറഞ്ഞ് വോയിസ് കമാൻഡ്സ് വെച്ച് ഏതൊരു ഭാഷയിലും എന്ന് വെച്ചാൽ ഇതിന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഭാഷയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നതായിരിക്കും ഇപ്പോൾ സൺറൂഫ് ഓപ്പൺ ചെയ്യുമെങ്കിൽ അത് ചെയ്യിപ്പിക്കാം അതുപോലെ തന്നെ ഇംഗ്ലീഷ് തന്നെ വേണമെന്നില്ല ഹിന്ദി കമാൻഡ്സ് ഒക്കെ ഇതിൽ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ഈവൻ ഇതിൻ്റെ ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും നമ്മുടെ മലയാളികളുടെ ഇംഗ്ലീഷ് ഒക്കെ അല്ലെങ്കിൽ മലയാളികളുടെ നല്ല ഇന്ത്യക്കാരുടെ ഇംഗ്ലീഷ് ഒക്കെ ഇതിന് മോശമില്ലാതെ ഡൈജസ്റ്റ് ചെയ്തെടുക്കാനും പറ്റും സാധാരണ വോയിസ് കമാൻഡ്സ് എന്ന് പറഞ്ഞാൽ അത്ര ഫ്ലുവൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാറില്ല നമ്മുടെ ഇംഗ്ലീഷ് ഒക്കെ വെച്ച് ഇവർക്ക് അങ്ങനെ കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാറില്ല പക്ഷേ ഇതെന്തായാലും അങ്ങനെ ആയിരിക്കില്ല കുറച്ചധികം അഡ്വാൻസ്ഡ് ആയിരിക്കും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സംഭവത്തെ വെച്ച് ചെയ്യിപ്പിക്കാൻ പറ്റും പിന്നെ ആക്ച്വലി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡിവൈസിൻ്റെ സെൻറ്ററിലുള്ള ആ വൈറ്റ് കളേർഡ് ഐസ് പോലത്തെ സംഭവമില്ലേ കണ്ണുകൾ അതും ചെറുതായിട്ട് മാറും നമ്മുടെ ഹ്യൂമൻ ക്യാരക്ടേഴ്സ് വെച്ച് അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമൻ ഇമോഷൻസ് ഒക്കെ ഈ ഒരു സംഭവത്തിന് പ്രകടിപ്പിക്കാൻ പറ്റും എന്നാണ് MG ഒഫീഷ്യലി അവകാശപ്പെടുന്നത് അത് ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ അവരുടെ ഒഫീഷ്യൽ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും ഇനി അടുത്തത് Stage 2 അഡാസ് ആണ് അല്ലെങ്കിൽ ഓട്ടോണോമസ് Level 2 ആണ് ഇതിൽ വരുന്നത് മറ്റുള്ള വാഹനങ്ങളിലെല്ലാം ഇപ്പം Level 1 ആണ് നിലവിൽ വരുന്നത് അതായത് Stage 1 ആണ് ഇത് ആക്ച്വലി Stage 2 ആണ് Stage 2 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജീസ് എല്ലാം എന്ന് വെച്ചാൽ നോർമലായിട്ടുള്ള ഇതിൽ വരുന്ന അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഉണ്ട് എമർജൻസി ബ്രേക്കിംഗ് ഉണ്ട് ഫോർവേഡ് കൊളിഷൻ വാർണിംഗ് ഉണ്ട് ആൻഡ് ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ട് ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗ് ഉണ്ട് ഇതെല്ലാം തന്നെ ഉണ്ട് പക്ഷേ ഇതിൽ ശരിക്കും കുറച്ചും കൂടി ഒരു അഡ്വാൻസ്ഡ് ലെവൽ ആയിരിക്കും എന്ന് വെച്ചാൽ കറക്റ്റായിട്ടെല്ലാം ഫംഗ്ഷൻ ചെയ്യും ഇനി ഇത് ഓരോന്ന് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ കാര്യം ഇപ്പോൾ ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗും ലെയിൻ കീപ്പ് അസിസ്റ്റും നമുക്ക് നോക്കാം ഈ ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗ് എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു ലെയിനിലൂടെ പെർട്ടിക്കുലർ ആയിട്ട് പോവുകയാണ് അതേസമയം നിങ്ങളുടെ വാഹനം ആ ഒരു ലെയിനിൽ നിന്ന് എങ്ങാനും അറിയാതെ മാറിപ്പോവാണെങ്കിൽ ഈ ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗ് ഓൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് അലേർട്ട് ചെയ്യും എന്നിട്ടും നിങ്ങൾ പ്രത്യേകിച്ച് ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല എങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ലെയിനിലേക്ക് തിരിച്ചിടുന്നതായിരിക്കും ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലെയിൻ കീപ്പ് അസിസ്റ്റ് അതായത് നിങ്ങൾ പോകുന്ന ലെയിനിൽ നിന്ന് മാറിപ്പോവാതെ ഈ ലെയിൻ കീപ്പ് അസിസ്റ്റ് നോക്കുകയും ചെയ്യും ഇനി അഥവാ മാറിപ്പോവാണെങ്കിൽ തിരിച്ചിടാൻ നമുക്ക് നമ്മുടെ ലെയിൻ ഡിപ്പാച്ചർ വാർണിംഗ് ഉണ്ട് അങ്ങനെ ഹൈവേസിലൂടെയൊക്കെ പോകുമ്പോൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ആണ് ഇതൊക്കെ ഇനി അടുത്ത ഫീച്ചർ ഒരു രീതിയിൽ വേണമെങ്കിൽ ട്രാഫിക് സാൻഡ് റെക്കഗ്നീഷൻ അല്ലെങ്കിൽ സ്പീഡ് അലേർട്ട് സിസ്റ്റം എന്നൊക്കെ പറയാം ഈ സ്പീഡ് അലേർട്ട് സിസ്റ്റം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരു പെർട്ടിക്കുലർ റോഡിലൂടെ പോവുകയാണെങ്കിൽ അവിടുത്തെ സ്പീഡ് ലിമിറ്റ് ഒരു പക്ഷേ 40 ആയിരിക്കാം ഒരു പക്ഷേ 60 ആയിരിക്കാം ഒരു പക്ഷേ 80 ആയിരിക്കാം പക്ഷേ നമ്മൾ പലപ്പോഴും അത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല പക്ഷേ ഈ സ്പീഡ് ലിമിറ്റ് ഈ വാഹനം ഓട്ടോമാറ്റിക്കലി റെക്കഗ്നൈസ് ചെയ്ത് നിങ്ങൾ ആദ്യം നിങ്ങളത് വോൺ ചെയ്യും സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞു അതുമല്ല നിങ്ങൾ കുറയ്ക്കുന്നില്ല എങ്കിൽ ഈ സിസ്റ്റത്തിന് തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്പീഡ് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ 50 ആണ് സ്പീഡ് ലിമിറ്റ് എന്ന് വെക്കുക നിങ്ങൾ പോകുന്നത് 60 അപ്പോൾ ഈ വാഹനം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്പീഡ് കുറച്ച് 50 കൊണ്ടുവരും അങ്ങനെ നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ സ്പീഡ് ക്യാമറാസിൻ്റെ ആ ഒരു പെറ്റി ഒന്നും അടിക്കില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം പക്ഷേ ഇത് ഒരു പക്ഷേ കുറച്ച് അനോയിങ് ആയേക്കാം കാരണം നമുക്കിപ്പോൾ വേണ്ട സ്ഥലങ്ങളിൽ സ്പീഡ് എടുക്കേണ്ട ചില സിറ്റുവേഷൻസ് വന്നേക്കാം പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സംവിധാനം
സംവിധാനങ്ങളൊക്കെ ഓരോന്നായിട്ട് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ആണ്. സോ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ എന്നതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ ഹൈവേയിൽ ഡയറക്റ്റ് ഒരു ലെയിനിൽ ക്രൂസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കാം. അതേസമയം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഏകദേശം 65 km/h സ്പീഡിലാണ്. നമ്മുടെ മുൻപിലുള്ള വാഹനം പോകുന്നത് 60 അല്ലെങ്കിൽ 50 km/h സ്പീഡിലാണ് എന്ന് വിചാരിക്കാം. നോർമൽ ഒരു ക്രൂസ് കൺട്രോൾ ഉള്ള വാഹനമാണെങ്കിൽ അതെന്താണ് ചെയ്യുന്നത്, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ നേരെ അത് പോയി ഇടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ബ്രേക്ക് ഓട്ടണം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ലെയിൻ ചേഞ്ച് ചെയ്യണം. പക്ഷേ ഈ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഉള്ളൊരു വാഹനമാണെങ്കിൽ അതിൻ്റെ സ്പീഡ് ഓട്ടോമാറ്റിക്കലി സിസ്റ്റത്തിന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലുള്ള വാഹനത്തിൻ്റെ സ്പീഡ് നമ്മുടെ സിസ്റ്റം തന്നെ കാൽക്കുലേറ്റ് ചെയ്യും. അത് എന്നിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡ് ഇപ്പം മുമ്പിൽ പോകുന്ന വാഹനത്തിൻ്റെ സ്പീഡ് 50 ആണെങ്കിൽ നമ്മുടെ 65 ആണെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡും ഓട്ടോമാറ്റിക്കലി ഇത് 50 കൊണ്ടുവരും. നമ്മൾ ലെയിൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും 60 നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ അതിലേക്ക് തന്നെ അത് തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇതും കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനമാണ്. പിന്നെ അടുത്തത് ഫോർവേഡ് കൊളിഷൻ വാർണിംഗ് ആണ്. അതായത് നിങ്ങളുടെ ഇപ്പോൾ ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു വാഹനം ഉണ്ടെങ്കിൽ, നമ്മുടെ അടുത്തുണ്ടെങ്കിൽ ആദ്യം ഇത് വോൺ ചെയ്യും. അതുമല്ല എങ്കിൽ ഓട്ടോമാറ്റിക് എമർജൻസി ബ്രേക്കിംഗ്, അതായത് AEB ആക്ടിവേറ്റ് ആവും. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഫ്രണ്ടിൽ ഏതെങ്കിലും ഒരു വാഹനമുണ്ട്, നമ്മൾ പെട്ടെന്ന് പാനിക്കായി, ഫ്രണ്ടിലുള്ള വാഹനം സഡനായിട്ട് ബ്രേക്ക് ചെയ്തു, നമ്മൾ പാനിക്കായി, നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എത്തുകയാണെങ്കിൽ ഈ വാഹനം ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ചെയ്ത് അവിടെ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു കൊളിഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൽ ഓട്ടോമാറ്റിക് എമർജൻസി ബ്രേക്കിംഗ് പെഡസ്ട്രിയനും ഉണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളൊരു പെട്ടെന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്, നിങ്ങളുടെ മുമ്പിൽ പെട്ടെന്നൊരാൾ ചാടി വീണു നിങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരാൾ പെട്ടെന്ന് പാനിക്കാവും, അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഈ വാഹനം ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് അപ്ലൈ ചെയ്യും. പക്ഷേ ഒബ്വിയസ്ലി ഹൈ സ്പീഡിലാണെങ്കിൽ ഒരു പക്ഷേ ചെറുതായിട്ടെങ്കിലും ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും ചാൻസസ് കൂടുതൽ ഇടിക്കാതിരിക്കാനാണ് ഈ വാഹനം കറക്റ്റായിട്ട് അവിടെ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിൽക്കും എന്നാണ്. ഇനി അടുത്ത ഫീച്ചർ ഈ വാഹനത്തിൻ്റെ സ്പീഡ് അസിസ്റ്റൻസ് സിസ്റ്റം സ്പീഡ് വാർണിംഗ് ആണ്. ഇതൊക്കെ നമ്മൾ ആക്ച്വലി നോക്കിയതാണ്. ഇതിന് 3 സെറ്റിംഗ്സ് ആണുള്ളത്. ഒന്ന് സ്പീഡ് അസിസ്റ്റൻസ് സിസ്റ്റത്തിൻ്റെ സ്പീഡ് വാർണിംഗ്, അതായത് ജസ്റ്റ് സ്പീഡ് കൂടുതലാണ് നമ്മൾ വാൺ ചെയ്യും. പിന്നെ ഉള്ളത് ഇൻ്റലിജൻറ്റ് മോഡാണ്. അതിലെന്താണ് ചെയ്യുന്നത്, ഓട്ടോമാറ്റിക്കലി വാഹനം സ്പീഡ് കൂടുതലാണെങ്കിൽ അത് കുറയ്ക്കും. പിന്നെ മാനുവൽ മോഡാണ് ഉള്ളത്. ഇനി അടുത്തത് റിയർ ഡ്രൈവ് അസിസ്റ്റ് ആണ്. എന്ന് വെച്ചാൽ ഈ റിയർ ഡ്രൈവ് അസിസ്റ്റ് എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മൾ വാഹനം ബാക്ക് എടുക്കുന്ന സമയത്ത്, അതായത് റിവേഴ്സ് എടുക്കുന്ന സമയത്ത്, നമ്മുടെ പുറകിലൊരു വാഹനം വരികയാണെങ്കിൽ, നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ടിൽ ഏതെങ്കിലും ഒരു വാഹനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും അത് കാണാറില്ല. പക്ഷേ ഈ ഒരു റിയർ ഡ്രൈവ് അസിസ്റ്റ് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ പുറകിലുള്ള ഒരാളെ കാണാതിരുന്നാലും കുഴപ്പമില്ല. കാരണം ഈ വാഹനം ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ചെയ്തോളും ആ പുറകിലുള്ള ആൾ ഇടിക്കാതിരിക്കാൻ. അതിപ്പോൾ ഒരാളാവണം എന്ന് തന്നെ നിർബന്ധമില്ല, എന്തൊരു സാധനവും ആകും. അതൊക്കെ ഈ ഒരു സിസ്റ്റം തന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൽ ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ടിൽ ഏതെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ, അതായത് APLS നമുക്ക് മിക്കവാറും ഒരു ബ്ലൈൻഡ് സ്പോട്ട് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ ഈ വാഹനം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്ത് വാൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിൽ വരുന്ന ഇൻ്റലിജൻറ്റ് ഹെഡ്ലാമ്പ്സിൻ്റെ കൺട്രോളിംഗ് ആണ്. അതായത് ഇത് അഗെയിൻ ഒരു വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. കാരണം പലപ്പോഴും നമ്മൾ രാത്രി വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്, ഓപ്പോസിറ്റ് ഒരു വാഹനം വരികയാണെങ്കിൽ ഡിം ചെയ്യണം, അതും അല്ലെങ്കിൽ നമുക്കിപ്പോൾ നല്ലൊരു ലൈറ്റിൻ്റെ ത്രോ കിട്ടാനായിട്ട് വീണ്ടും ബ്രൈറ്റ് ആക്കണം, അങ്ങനെ ഡിം ചെയ്ത് ലൈറ്റ് ചെയ്ത് ബ്രൈറ്റ് ചെയ്ത് നമ്മളിങ്ങനെ ഫുള്ളൊരു കളിയാണ് വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ. ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് അതിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നതായിരിക്കില്ല. കാരണം ഈ വാഹനം ഓട്ടോമാറ്റിക്കലി എതിരെ ഒരു വാഹനം വരികയാണെങ്കിൽ ഇതിൻ്റെ ലൈറ്റിൻ്റെ ത്രോ എന്ന് വെച്ചാൽ ഇത് ഓട്ടോമാറ്റിക്കലി ഡിം ചെയ്യുമെന്നല്ല അതിൻ്റെ അർത്ഥം, പക്ഷേ ഈ വാഹനത്തിൻ്റെ ലൈറ്റ്സിൻ്റെ ത്രോ ആ നേരെ വരുന്ന വാഹനത്തിൽ നിന്ന് മാറ്റുന്നതായിരിക്കും. എന്ന് വെച്ചാൽ ആ വാഹനത്തിൻ്റെ ക്യാബിനിലേക്കോ അല്ലെങ്കിൽ ആ ഡ്രൈവറിൻ്റെ കണ്ണിലേക്കോ ഒന്നും ഇതിൻ്റെ ലൈറ്റിൻ്റെ ഇമ്പാക്റ്റ് എത്തുന്നതായിരിക്കില്ല. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് നമ്മൾ ഈവൻ ബ്രൈറ്റിലാണെങ്കിൽ പോകുന്നതെങ്കിൽ പോലും അങ്ങനെ ഒരു കണ്ണിനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സോ ഇതും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചർ തന്നെയാണ്. ഇനി ഈ വാഹനത്തിൽ ഐ സ്മാർട്ട് കണക്റ്റഡ് കാർ ടെക്നോളജി അവൈലബിൾ ആണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സംവിധാനം വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഗൈസ്, എന്തായാലും ഈ വാഹനത്തെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇത്രയും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവൈലബിൾ ആകുമ്പോൾ, അല്ലെങ്കിൽ MG അനൗൺസ് ചെയ്യുമ്പോൾ, ഞാൻ തീർച്ചയായും അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വാഹനങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്സും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് അത് ഓൾ നോട്ടിഫിക്കേഷൻസ് ആക്കി വെച്ചേക്കുക. അപ്പോൾ ഞങ്ങളുടെ അപ്കമിംഗ് വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ആദ്യം ലഭിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.